സീസൺ 2 കടന്നു വന്ന നാൾ വഴികളിൽ വിജയത്തിളക്കം സമ്മാനിച്ച ചിരിയുടെ ഈ മെട്രോയുടെ ഇന്നത്തെ യാത്ര ഇവിടെ ഇത് ആരംഭിക്കുകയാണ്. വെൽക്കം ടു ഓപ്പോ കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി ആൻഡ് രാംരാജ് ഷർട്സ് ആൻഡ് ധോതി. സിന്ദൂര തിലകവുമായി പൊള്ളിക്കുയിലെ പോരു നീ, സിന്ദൂര തിലകവുമായി പൊള്ളിക്കുയിലെ പോരു നീ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ, പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തിന്നലും, പദപ്പ പദപ്പ പദ പദ സരി സദപ്പ, പദപ്പ പദപ്പ പദ പദ സരി സദപ്പ, അത സദ സരി സരി മരി മരി സദപ്പ, സിന്ദൂര തിലകവുമായി പൊള്ളിക്കൊയിലെ പോരു നീ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നുവോ, പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തിന്നലും, പദപ്പ പദപ്പ പദ പദ സരി സദപ്പ, പദപ്പ പദപ്പ പദ പദ സരി സദപ്പ, പദ സദ സരി സരി മരി മരി സദപ്പ. ഷംന കാസിം മലയാളത്തിൽ നിന്നും തമിഴിലേക്ക്, അവിടെ നിന്നും തെലുങ്കിലേക്ക്, എന്താണ് പുതിയ വിശേഷങ്ങൾ? ഒരുപാട് സന്തോഷമുണ്ട് ഏട്ടാ, ബിക്കോസ് ജഗദീഷേട്ടനെ വീണ്ടും കാണാൻ പറ്റി. എനിക്കൊന്ന് സീസണിൽ ഇപ്പം ഞാൻ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. ആൻഡ് ആസ് ഐ സൈഡ് ലൈക്ക് ജഗദീഷേട്ടന് ഒരു വ്യത്യാസമില്ല, മാഷല്ലോ. ഫസ്റ്റ് ഞാൻ അത് പറയട്ടെ, ഒരുപാട് സന്തോഷം. ആൻഡ് ഇപ്പം തമിഴിൽ മൂവീസ് ചെയ്യുന്നുണ്ട്, തെലുങ്കില് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പൊ എന്തായിരുന്നാലും മലയാളത്തിൽ വന്ന നമ്മുടെ ഒരു ആർട്ടിസ്റ്റ് അതർ ലാംഗ്വേജസിൽ ഷൈൻ ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ടല്ലേ, ഇല്ലേ? യെസ്. ഓഡിയൻസ് ആയി ഇവിടെ എത്തിയിട്ടുള്ളത് കൊല്ലം GITD ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. സ്വാഗതം. കോമഡി സ്റ്റാർ സീസൺ 2-ൽ ചാനൽ പ്രോഗ്രാം എന്ന റൗണ്ടിൽ പെർഫോമൻസുമായി ഓൺ സ്റ്റേജ് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം നമ്മുടെ പ്രിയ ടീം ചിരിക്കുടുക്ക. ഹലോ സാർ, എവിടെ എത്തി സാർ? ഓക്കെ സാർ, അല്ല സാർ അത് ശരിയാക്കാം സാർ. സാർ മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ സാർ, പെട്ടെന്ന് വരുമോ? ഓക്കെ ഓക്കെ. എന്താ പ്രശ്നം സാർ? എന്തോ പറഞ്ഞേ. എന്തോ പറയാനാ, MD ആകെ കലിപ്പില്ല. ഇനി ഈ ചാനലിൽ ഒരു പരിപാടിക്കെങ്കിലും റേറ്റിംഗ് ഇല്ലെങ്കിൽ എല്ലാം പൂട്ടി കെട്ടിക്കോളാൻ അദ്ദേഹം പറഞ്ഞു. ഈ ചാനല് പൂട്ടിയാലും ഞാൻ പട്ടിണി കിടക്കൂല, പക്ഷെ നിങ്ങൾ പട്ടിണി കിടക്കും. അതെന്താ? വേറൊരു ചാനലിലെ സീരിയൽ കിട്ടില്ല ഒരു വേഷം പറഞ്ഞ് എനിക്ക് വെച്ചിട്ടുണ്ട്. ഏത് വേഷം? ഗൃഹനാഥന്റെ വേഷം. അപ്പം ചുരുക്കം പറഞ്ഞ ആ സീരിയലിൽ നിനക്ക് ഡയലോഗ് ഇല്ല. ഗുഡ് മോർണിംഗ് സന്തോഷേ, നീ എന്താ വരാൻ ലേറ്റേ? ഒന്നും പറയണ്ടളിയാ, എന്റെ മോൻ കാരണം സമയം പോയത് അറിഞ്ഞില്ലേ. ആഹാ, അത്രക്ക് രസമാണോ നിന്റെ മോന്റെ കൂടി ഇരിക്കാൻ? അതൊന്നും അല്ലടാ, ഇന്നലെ 750 രൂപയുടെ ക്ലോക്ക് ഒറ്റ എറിക്ക അവൻ എറിഞ്ഞു പൊട്ടിച്ചത്. പിന്നെ എങ്ങനെ സമയം പോകുന്നത് അറിയാനടേ? അറിയാതെ എന്ത് വരുന്നു? ഗുഡ് മോർണിംഗ്. എന്തോന്നടേ ഇതൊക്കെ? എന്റെ കഷ്ടകാലത്തിനാ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എടാ, നീയൊക്കെ കൂടെ എന്നെ കുത്തുവാള എടുപ്പിക്കോടെ. എടാ, നല്ലൊരു റേറ്റിംഗ് ഉള്ള ഒരു പരിപാടി ഇതുവരെ ഈ ചാനലിൽ ഉണ്ടായിട്ടുണ്ടോ? സാറേ, നമ്മളെ പ്രോഗ്രാം ഒക്കെ നല്ലതാ, മറ്റുള്ള ചാനലുകാരാ സാറേ നമ്മളെ ചതിക്കുന്നത്. അവരെന്ത് ചെയ്തു? നമ്മളെ പരിപാടിയേക്കാളും നല്ല പരിപാടി അവര് ചെയ്യുന്നു. അത് നമ്മളോട് കാണിക്കുന്ന ചതിയല്ലേ സാറേ? എന്നാലും നമ്മളെ പ്രോഗ്രാം നല്ലതാക്കാൻ നോക്കരുത്. ഇനിയും റേറ്റിംഗ് ഉള്ള ഒരു പരിപാടി നടത്തിയില്ലെങ്കിൽ ഈ ചാനൽ ഞാൻ പൂട്ടിക്കെട്ടു. അയ്യോ സാറേ, അടച്ചു പൂട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. സാറൊന്ന് കണ്ടിട്ട് ഒരു അഭിപ്രായം പറ. എന്തൊന്ന് പരിപാടി സാറേ? അത് ഞാൻ പറയാം. ഈ ബന്ധം ഒഴിയാൻ പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരെ വിളിച്ചു വരുത്തി അവരെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിന്റെ പേര് ജീവിതം ബാക്കി. ഇതൊക്കെ ഒരുപാട് ചാനൽ വന്നിട്ടുള്ള പ്രോഗ്രാം അല്ലേ സാറേ? ഏതൊക്കെ ചാനലിൽ വന്നാലും മറ്റുള്ളവന്റെ കുടുംബ പ്രശ്നം കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത് അങ്ങോട്ട് പെരിപ്പിച്ച് കാണിച്ച ആ പ്രോഗ്രാമിന് നല്ല റേറ്റിംഗ് ആയിരിക്കും. എന്റെ പൊന്ന് സാറേ. ആണോ? എന്നാ പെരുപ്പീര് പെരുപ്പീര്. ശരി ശരി, ഇത് നിങ്ങളുടെ ലാസ്റ്റ് ചാൻസാ. ഷൂട്ട് അടക്കട്ടെ, ഞാൻ മോണിറ്ററിൽ നോക്കിക്കോളാം. ശരി സാർ. പ്രോഗ്രാമിന് വന്ന ആൾക്കാരെല്ലാം റെഡിയാണോ? എല്ലാം റെഡിയാണ്, പക്ഷെ വേറൊരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മുടെ ഈ ലോക്കൽ ചാനൽ ആയതുകൊണ്ട് വിവരമുള്ള ഒരു ജഡ്ജിനെ കിട്ടിയില്ല. അതുകൊണ്ട് അത്യാവശ്യം അഭിനയിക്കാൻ അറിയാവുന്ന രണ്ടുപേരെ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ അവര് വല്ല വിവരക്കേട് വിളിച്ച് പറയുമെന്ന് എന്റെ പേടി. അങ്ങനെ വല്ല പറയുമോ അവര്? ഹേ, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വിവരക്കേടിന് 10 രൂപ വെച്ച് കുറയ്ക്കുമെന്ന്. അപ്പൊ പറഞ്ഞു വന്നാൽ അവർക്കും ശമ്പളം ഇല്ല. അപ്പൊ പ്രോഗ്രാം നമുക്ക് തുടങ്ങാം. ഓക്കെ, ആക്ഷൻ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും കാട്ടുകുതിര ചാനലിലെ ജീവിതം ബാക്കി എന്ന പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ദമ്പതികളെ ഇവിടെ വിളിച്ചു വരുത്തി അവരുടെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവർക്കൊരു ജീവിതമാർഗം കാട്ടിക്കൊടുക്കുന്ന പ്രോഗ്രാമാണ് ജീവിതം ബാക്കി. ഇന്നിവിടെ എത്തുന്ന ദമ്പതികൾക്ക് മാർഗനിർദ്ദേശം നൽകുവാനായി രണ്ട് വിശിഷ്ട വ്യക്തികൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കവരെ ആദ്യം പരിചയപ്പെടാം. ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ എല്ലാം പ്രിയങ്കരനായ അഡ്വക്കേറ്റ് തങ്കരാജൻ സാർ, സ്ത്രീകളുടെ എല്ലാം പ്രിയപ്പെട്ട മഹിളാരത്നം അന്നമ്മ ടീച്ചർ. നമസ്കാരം. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ രണ്ട് ദമ്പതികളെ. ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം കൊല്ലം കുണ്ടറ സ്വദേശി വിജി. വിജിഷ സാഗരം ശാന്തമാകുമോ? വിജി ഇരിക്കൂ, നമുക്കിരുന്ന് സംസാരിക്കാം. നമസ്കാരം വിജി. നമസ്കാരം വിജി. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്റെ പ്രസവം നിർത്തിയിട്ട് രണ്ടു വർഷമായി, പിന്നെ എങ്ങനെ വിശേഷം ഉണ്ടാവും? അയ്യോ വിജി, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. പിന്നെ വിജിയുടെ കുടുംബ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് എന്റെ ഭർത്താവിന്റെ കൂടെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനല്ല, അങ്ങനെ ചാടിക്കേറി ഒരു തീരുമാനം എടുക്കരുത്. അങ്ങനെ തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നീർനീർ ജീവിക്കേണ്ടി വന്ന് അറിയാവോ? അല്ല, അതെ, എന്റെ ഭർത്താവ് ഉണ്ടല്ല, ഡെയിലി വെള്ളം ഓടിച്ച് വീട്ടിൽ വന്ന് എപ്പോഴും എന്നെ ഊത്തരയിക്കും, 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 എപ്പോഴും ഊത്തരയിക്കും. വിജിയുടെ ഭർത്താവിനെ കൂടി ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. ചന്ദ്രൻ. ചന്ദ്ര, നിങ്ങളടുത്ത് പ്രത്യേക ഒരു കാര്യം പറഞ്ഞേക്കാണ്, നിങ്ങളുടെ മാനിതര മുഖം ഞാൻ ഇന്ന് ഇവിടെ പിച്ച് ചിന്തു. ഞാൻ നിങ്ങളെ നാറ്റിക്കും നാറ്റിക്കും നാറ്റിക്കും. എന്റെ പൊന്നു ജഡ്ജിമാരെ, അണ്ട യമ്മമാരെ, ഇത്ര നേരം വരെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. സ്വന്തം ഭാര്യ നാറ്റിക്കുന്ന് പറഞ്ഞ് തീർക്കുന്ന ഈ പരിപാടി പങ്കെടുക്കാണ്, ആരാ നാറുന്നത് കാണാടി. ചന്ദ്ര, നമ്മൾ വിജയുടെ പ്രശ്നങ്ങൾ ഇവിടെ കേട്ട് കഴിഞ്ഞു, ഇനി ചന്ദ്രൻ എന്താണ് പറയാനുള്ളത് നമ്മുടെ ജഡ്ജസിനോട്? നമ്മൾ വിവാഹം കഴിക്കുന്ന എന്തിനാ? നമ്മുടെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ നമ്മുടെ വീട്ടുകാരുടെ കാര്യങ്ങൾ നോക്കണം. ഇതിപ്പോ നിങ്ങൾ പറഞ്ഞില്ല ഞാൻ അടിക്കുന്നെന്ന്, പക്ഷെ ചെറുത് കൊടുത്ത് വലുത് മേടിക്കുന്ന കാര്യം ആരും അറിയുന്നില്ല. സത്യം, എന്റെ അമ്മയെ നോക്കണം, എന്റെ അമ്മയെ നോക്കുന്നു. അവർ അത് എന്റെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു കുത്തുന്നോടെയും പറഞ്ഞു ഇവര് തമ്മി വളക്ക. ചുമ്മാ പറയുന്നത്, ചുമ്മാ പറയുന്നത്. ചന്ദ്ര, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചന്ദ്ര, ചന്ദ്രൻ കാണിക്കുന്നത് ശരിയാണോ? ചന്ദ്ര, ശരിയാണോ? ചന്ദ്ര, ചന്ദ്ര, ബൈബിളിൽ വരെ പറഞ്ഞിട്ടുണ്ട് പുരുഷന്റെ വാരിയിൽ നിന്നാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. അപ്പൊ ആ വേദന അത് മനസ്സിലാക്കണം. അപ്പൊ ഇവരെ ഉപദ്രവിക്കാമോ? അപ്പൊ നമ്മളെ വാരിയിൽ വരെ വലിച്ചുകൂരാ, ആ വാരിയിൽ നമ്മളൊന്ന് തൊടിയോ ഒന്ന് ചവിട്ടിയോ ചെയ്താലാണ് വിഷയം. ചന്ദ്രന് വിവരമില്ലല്ലോ, എന്ത് നല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണ് ആ കൊച്ചിന്, വിവരമുണ്ട്. ശരി, ഇവക്ക് വിവരമുണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഇവക്ക് വിവരമുണ്ടെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം നീ പറഞ്ഞാൽ പറയും. നിനക്ക് വിവരമുണ്ടെന്ന് ഞാൻ സമ്മതിക്കും. നിങ്ങൾ ധൈര്യമായി ചോദിക്കും, ഞാൻ പറയും. ഒരു സ്ത്രീ അന്യപുരുഷനിൽ കളങ്കപ്പെടുത്താതെ കാത്തു സൂക്ഷിക്കേണ്ട സംഭവം എന്താണ്? ഈ നീളത്തിലുള്ള വിവരം കണ്ട. ശരി മേഡം, ഒന്ന് പറഞ്ഞോട്. മേഡം, മേഡം ഒരു ക്ലൂ തരാമോ? ശരി, നമ്മൾ പഠിക്കുന്ന ചരിത്രമില്ലേ, ഈ ചരിത്രം എന്ന വാക്കുമായിട്ട് സാമ്യമുണ്ട്. അപ്പൊ സംശയമില്ല, സാമൂഹ്യ ശാസ്ത്രം. സാമൂഹ്യ ശാസ്ത്രം ഒന്ന്. ചന്ദ്ര, ചാരിത്രിയാണോ? എന്താ ചാരിത്രിയാണോ? കണ്ടാ കണ്ടാ, ആ സാധനം ലെവലേഷം പോലും അടുത്തൂടെ പോകാത്ത അയാൾ പറഞ്ഞുണ്ട്. അല്ലേ, എന്താണ് ഈ ചാരിത്രം? ചാരിത്രം എന്തോന്ന് അറിഞ്ഞൂടാ? അതായത് നമ്മൾ ഈ കാർത്തിക ദിവസം നമ്മൾ ഈ ഇലയിൽ ചേമ്പും കാച്ചിലൊക്കെ പുഴുങ്ങി വെക്കത്തില്ലേ, അതിന്റെ കൂടെ പുഴുങ്ങി ഇറക്കി വെക്കുന്ന ഒരു സാധനം. ഈ പെണ്ണുമ്പളേക്ക് പ്രാന്തം കണ്ട ഞാൻ പോയി.
ക്ഷമ വേണം. പിന്നെ ഈ ക്ഷമയാണ് കുടുംബജീവിതത്തിന്റെ അത്യാവശ്യം. ഇതാണ് ദേഷ്യം കണ്ട, ഇപ്പൊ ദേഷ്യം കണ്ട, ഇതാണ് ഇയാളുടെ പെരുമാറ്റം. നല്ല പുസ്തകങ്ങൾ വായിക്കണം, അതിൽ നിന്ന് ക്ഷമയുണ്ടാവും. ഞാൻ വായിച്ച മുത്തുജിപ്പിക്കാത്തൊന്നും ഒരു ക്ഷമയെ ഞാൻ കണ്ടില്ലേ. അയ്യോ മുത്തുജിപ്പിയോ? അതെ ചന്ദ്ര, ചന്ദ്ര നമ്മള് ഭാര്യമാരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം. ഞാൻ സ്നേഹിക്കുന്നു, അത് അവള് മനസ്സിലാക്കാത്തതിന് ഞാൻ എന്തിനാ? എനിക്ക് ഇപ്പോഴും അവളെ വേണം. നിങ്ങൾ ഇങ്ങനെ സ്നേഹിച്ചത് കൊണ്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല പറയൂ, മറുപടി പറയൂ, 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 പറയൂ. അടേ ഞാൻ എന്ത് ചെയ്യാനാ? അവ കുറെ കാര്യങ്ങളൊക്കെ രണ്ടു വർഷം പിരിഞ്ഞിരിക്കുന്നു, എന്നത് അവള് വരണ്ടെടുത്ത്. ഞാൻ ഉദാഹരണം ഒരു കഥ പറഞ്ഞുതരാം, ഒരു ചരിത്രത്തിൽ നിന്ന് പറഞ്ഞുതരാം. ഒരു ചക്രവർത്തി ഉണ്ട്, ഷാജഹാൻ ചക്രവർത്തി. അദ്ദേഹം മുംതാസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി താജ്മഹൽ പണിതു, അറിയാമോ? അപ്പൊ ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? ഷാജഹാൻ മറവിക്കാരൻ. സ്വന്തം ഭാര്യ ഓർക്കണമെങ്കിൽ ഇത്രയും വലിയ ബിൽഡിംഗ് ഒക്കെ പണിഞ്ഞു വെക്കണമെന്നുണ്ടോ? അതേസമയം എന്റെ ഭാര്യയെ ഓർക്കാൻ വേണ്ടി എനിക്കൊരു ഷെഡ് പോലും പണിയേണ്ട, എനിക്ക് ഓർമ്മയുണ്ട്. അയ്യോ, 10-17 ഭാര്യമാരുള്ളവർക്ക് ചിലപ്പോൾ പണിയേണ്ടി വരും. ആ അതാണ് കുഴപ്പം, അതിന് എനിക്കാണോ കുറ്റം? അയ്യോ, ഇത് നിങ്ങൾ ഈ വഴക്കും പ്രശ്നവും കാണാൻ വീട്ടിൽ ആരും ഇടപെടാറില്ലേ? അമ്മയെന്നും? അതെ. അല്ല, എന്റെ അമ്മ രാവിലെ കാണത്തില്ല. ഇതാണ് അമ്മ വൈകുന്നേരം വരുത്തോളൂ, അതിനാണ് വിളിക്കുന്ന വിഷയം ഉണ്ടാക്കുന്നത്. ചെറിയ അമ്മ രാവിലെ തറവാട്ടി പോകും. അച്ഛന്റെ തറവാടോ അതോ അമ്മയുടെ തറവാടോ? അച്ഛന്റെ തറവാടില്ല, അമ്മയുടെ തറവാടില്ല, ഹോട്ടൽ തറവാട്. പാത്രം കഴുവല്, അവിടെ നിന്ന് ചോറ് കിട്ടുന്ന ചോറ് കൊണ്ടാണ് ഇയാൾ തിന്ന് മൂത്തിന് തടിച്ചിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഞാൻ തറവാട്ടി പറഞ്ഞവനാണ്. അതെ, നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറയരുതേ, ഞാനും തറവാട്ടി പറഞ്ഞതാണ് കേട്ടാ. നീ എവിടെ? ഏത് തറവാടി? ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് നമുക്ക് ഈ രാജകുടുംബത്തിൽ പാചകം ചെയ്യുന്ന പരിപാടിയുണ്ട് കേട്ടോ, അതറിയാം. അത് അയ്യോ വളരെ കറക്റ്റാണ്, രാജകുടുംബത്തിൽ പാചകമായിരുന്നു ഇവരെ വീട്ടുകാർക്ക്, പൂർവികർക്ക് എല്ലാവർക്കും. ഇപ്പൊ എങ്ങനെ മനസ്സിലായല്ലോ രാജകുടുംബം എങ്ങനെ ഇവിടുന്ന് നാട് നീങ്ങിയെന്ന്? ഇവരെല്ലാം കൂടെ വെച്ചു കൊടുത്തതിന് ശേഷമാണ് ഇവർ രാജകുടുംബം ഇല്ലാതായത്. അങ്ങനെ പറയല്ലേ, ഈ കൊച്ചിനെ കണ്ടറിയാം, നല്ലൊരു രാജകുടുംബത്തിൽ പെടുന്ന ഒരു കൊച്ചാണ്. സത്യം, അല്ല കുടുംബ മഹിമയുള്ള ഒരു കൊച്ചാണ്. സത്യം. അല്ല, എനിക്ക് ഇവിടെ പറയാൻ പറ്റൂലെന്ന് അറിയില്ല, ഒരു മഹിമ ഞാൻ പറയാം. ഇവിടെ അനിയത്തിയുണ്ട് സിന്ധു. സിന്ധുവിന് നല്ല ജോലിയുണ്ട്, വിദ്യാഭ്യാസം ഉണ്ട്, നല്ല കാണാനൊക്കെ ഉള്ള നല്ല ജോലിയുണ്ട്. ഈ ടി വിയിലൊക്കെ വാർത്ത പോലെ സംഭവം പറയുമല്ലോ, റിപ്പോർട്ടർ. റിപ്പോർട്ടർ? അതെ, സപ്പോർട്ടർ. സപ്പോർട്ടർ അല്ല, റിപ്പോർട്ടർ. അതെ, ആ പരിപാടി. അതെന്തോ ആയിക്കോട്ടെ, ആ പ്രായത്തിലുള്ള പെണ്ണുങ്ങൾക്ക് ചെറിയ ചാവല്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ അതൊക്കെ ടി വിയിലൂടെ തുറന്നു പറയാൻ പറ്റില്ല. അവളെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ ഇന്നാൾ ടി വി ഇട്ട് നോക്കിയപ്പോൾ ടി വിയിലൂടെ പറയുന്നു, കോവളത്ത് നിന്നും ക്യാമറമാൻ വേണുവിനോടൊപ്പം സിന്ധു. ഡേ, ആരോടൊപ്പം എവിടെയോ പൊക്കോട്ടെ, ഇത് ടി വി വിളിച്ച് പറയേണ്ട യോഗ്യത? ഇതാണോ നിന്റെ കുടുംബമായി വന്നത്? ഞാനൊരു കാര്യം പറയാം, കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നെ കൊല്ലാൻ നോക്കിയവള മനുഷ്യനെ കള്ളം പറയുന്നത് വെറുതെ പറഞ്ഞതാ, ഞാൻ കൊല്ലാൻ നോക്കിയില്ല. അതെങ്ങനെ? ഞാൻ പറഞ്ഞുതരാം, കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവളെ വീടിനടുത്ത് വിരുന്നിന് പോയി. ഓ, അപ്പൊ ഇവളും ഇവളെ ഒരു 5 കൂട്ടുകാരികളും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ നാട് കാണാൻ ഇറങ്ങിയപ്പോ ഇവളെ വീടിനടുത്ത് വലിയൊരു കുളം. ഓ, ഈ കുളത്തിന്റെ നടുക്ക് ഒരു ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ ഇവളെ എന്നെടുത്ത് ചോദിച്ചു, കല്യാണം കഴിഞ്ഞ ഇടയ്ക്കല്ലേ ചേട്ടാ, ആ ബോർഡിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്നൊന്ന് നീന്തി പോയി ചേട്ടൻ വായിച്ചിട്ട് വരുമെന്ന്. പെണ്ണുമ്പുള്ള ആദ്യമായിട്ട് പറഞ്ഞൊരു ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റൂ. ഞാൻ അങ്ങോട്ട് കുളത്തിൽ ചാടുന്നതിന് മുമ്പ് ഞാൻ ഇവളെടുത്ത് ചോദിച്ചു, എടീ കുളത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ കൊച്ചുനാൾ മുതലേ കാണുന്ന കുളവാ, ഇവള് കൊച്ചുനാൾ മുതലേ കാണുന്ന കുളമല്ലേ, സേഫ് അല്ലേ? ഞാനെടുത്ത് അങ്ങോട്ട് ചാടി നീന്തി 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 1.5 kilometer ഞാൻ നീന്തുക. നീന്തി നടുക്ക് വന്ന് ബോർഡ് പിടിച്ച് ബോർഡ് വായിച്ചപ്പം ബോർഡിൽ എന്തുവാ? കുളത്തിൽ മുതലേ ഉണ്ട്, സൂക്ഷിക്കുക. എന്റെ ഉയിര് മുതലയുടെ വായില്ല, അത് 6-60 ഞാൻ നീന്തി വന്നത്, അറിയാവോ? അതെ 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 വിധി, അത് വളരെ മോശമായി പോയി. ഒരു മുതലയുള്ള കുളത്തിലോട്ട് സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ പറഞ്ഞു വിടാവോ? അല്ല മേഡം, ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാലമാണ് കുളത്തിൽ ചാടുന്ന മുമ്പ് ഇയാൾ എന്റെ അടുത്ത് ചോദിച്ചു, എടി കുളത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാന്ന്. അപ്പൊ ഈ മനുഷ്യന്റെ അടുത്ത് മലയാളത്തിൽ ഞാൻ പറഞ്ഞു, മനുഷ്യരേ, കൊച്ചിനാള് മുതലേ കാണുന്ന കുളമാണെന്ന്. കേട്ട മതി, കേൾക്കാത്ത മതി, 5-6 പെണ്ണുങ്ങളെ കണ്ടോണ്ട് കുളത്തിൽ ചാടിപ്പോ കുറ്റക്കാരൻ ഞാനല്ലേ? വിധി പറയുന്നത് ശ്രദ്ധിക്കണമായിരുന്നു, അല്ലാതെ 3-4 പെണ്ണുങ്ങളെ കണ്ടപ്പോ മുണ്ടും മടക്കി കുത്തിട്ട് കുളത്തിലോട്ട് ചാടുവല്ല വേണ്ടത്. നമ്മുടെ പുള്ളിയുടെ ജോലി എന്താ? ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യണമെന്ന് പറഞ്ഞോട് ഞാൻ ആദ്യം കല്യാണം കഴിച്ച്, കല്യാണം കഴിച്ച് പോകാൻ വേണ്ടി നമുക്ക് കല്യാണം കഴിഞ്ഞാൽ ഗൾഫിൽ പോകാന്ന് പറഞ്ഞു. ഫസ്റ്റ് നേറ്റ് കഴിഞ്ഞ്, 2-ാം തീയതി കഴിഞ്ഞ്, ഇപ്പൊ ഏഷ്യാനെറ്റ് അവാർഡ് നേറ്റും കഴിഞ്ഞ്, എന്നിട്ട് പോലും ഇയാൾ ഗൾഫിൽ പോയിട്ടില്ല. ഇന്നലെ വരെ ഗൾഫിൽ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു ഗൾഫിൽ പോകണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. കല്യാണം കഴിച്ചപ്പോ ജീവിതമായിട്ട് ഇവിടെ, അതിനെന്താ അന്തസ്സായിട്ട് ഒരു ഓട്ടോ ഓടുന്നുണ്ടല്ലോ. എത്ര കുട്ടികളുണ്ട്? 3. അപ്പൊ ആട്ടേക്ക് ഓട്ടോ ഉണ്ട്. ചന്ദ്രൻ, ചന്ദ്രൻ എന്തുവരെ പഠിച്ചു? ഞാൻ പഴയ 9 അല്ല, പഴയ 9-ാം ക്ലാസ് എന്ന്. അത് പറയണം. ഞാൻ നിങ്ങളുടെ സത്യം തുറന്നു പറയാൻ പോകുകയാണ്. എന്റെ പഞ്ചായത്തിൽ പോലും ഞാൻ സത്യം തുറന്നു പറഞ്ഞിട്ടില്ല. എന്തിന്? ഈ കാലമാടന്റെ അടുത്തോളം ഞാൻ സത്യം തുറന്നു പറഞ്ഞിട്ടില്ല. മൂത്തവൻ എന്റെ അല്ലേടി. അതല്ല, ആ സത്യം നിങ്ങളടുത്ത് ഞാൻ തുറന്നു പറയാൻ പറയുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഈ ശരീരം മെഡിക്കൽ കോളേജില് പിള്ളേർക്ക് പഠിക്കാൻ കൊടുക്കാനാണ് എന്റെ ആഗ്രഹം. പല ടൈപ്പിലുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്.
ചത്താലും ശരീരം കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുത്തി ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. മതിയോ നിങ്ങക്ക് ഒരുമിച്ച് ജീവിക്കണോ താല്പര്യമില്ലേ? ഇവിടെ സംശയം തീരട്ടെ. എന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഗംഗാപ്രസാദ് എന്നാ പേര്. ഗംഗാപ്രസാദ്. അവന് വാട്സപ്പിൽ ഞാൻ ഗംഗ എന്നാ അടിച്ചിട്ടിരിക്കുന്നത്. ഒരു ദിവസം ഞാന് ഒരു മെസ്സേജ് ഇട്ടു, വെണ്ണം തുടങ്ങി, ഏതാണ് ഈ ഗംഗ, നിങ്ങൾ ഗംഗ എടുത്ത് എന്തിനാണ് ഒന്ന് തുടയെന്നുള്ള മോഹം എന്ന് പറഞ്ഞത്. അതിപ്പോഴും വായിച്ചത് തെറ്റെന്ന്. ഞാൻ ഈ കരോക്കെ ഒക്കെ പാടും. അപ്പൊ ഞാൻ അവന്റെ അടുത്തടാ, ഒന്ന് തൊടാനുള്ളിൽ മോഹം എന്നുള്ള ആ പാട്ടില്ലയോ, ഒന്ന് തൊടാനുള്ളിൽ തീരാ, അത് ഇവള് വായിച്ചത് ഒന്ന് തൊടയിൽ നുള്ളാൽ വരാ മോഹം എന്ന് പറഞ്ഞു അന്ന് കാണിച്ച പവറൊക്കെ. നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങള് നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾ എന്തായാലും ഫാമിലി പ്രോബ്ലം ആയിട്ട് ചർച്ചയിൽ പരിഹരിക്കാനായിട്ട് വന്നതല്ലേ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് കുറച്ച് സമയം ഞങ്ങൾ തരാം, നിങ്ങളൊന്ന് സംസാരിച്ചു. അഞ്ചു മിനിറ്റ് സമയം കളയാതെ എനിക്ക് ഇതിനകത്തൊന്നും ഒരു താല്പര്യം കേട്ടോ. എന്റെ സ്വഭാവം എങ്ങനെ ഇളക്കും ഞാൻ, എങ്ങനെ മനസ്സിലാക്കും ഞാൻ? ഞാൻ പറഞ്ഞുതരാം. നിന്റെ ശരീര സൗന്ദര്യം വെച്ച് നല്ലൊരു ഡാൻസ് കാണിച്ച് അവനെ അങ്ങ് വീഴ്ത്തണം. ഡാൻസ് കളിച്ച ഇളകും. അത് ശരി, വിശ്വാമിത്രന്റെ തപസ് ഇളക്കി തന്നെ ഒരു സ്ത്രീ അല്ലേ? ആണോ? അത് ശരി, ഇളക്കണം കേട്ടോ. കറണ്ട് കമ്പി കാക്കകത്ത് കിടക്കുന്നു. എന്റെ കൈ ആര് പിടിച്ച് സ്ട്രൈറ്റ് ചെയ്തത്? പനിയുണ്ടോ പെണ്ണ? ഇല്ല. ചൂടെന്താ? ഇല്ല. ഇത് നോക്കട്ടെ, ചൂടെന്താ? കഴുത്തി ചൂടുണ്ടോ ചേട്ടൻ നോക്കട്ടെ. ഒരാളെ തൊടുമ്പോ കുതിര പോകുന്ന സൗണ്ട്. തൊടുപ്പോ ഇത്രയൊക്കെ സൗണ്ട് ഉണ്ടെങ്കിൽ വലിച്ചു കുറച്ച് ഹോളിംഗ് ബെല്ലാക്കി വെച്ചാലോ. അടി എന്താ നീ ഉദ്ദേശിക്കുന്ന സംഭവം എന്താണ്? ശൃംഗാരം. ഇതോ ഇതിനെ അഹങ്കാരം എന്നാണ് പറയേണ്ടത്. മനസ്സിളവില്ലേ? ഇല്ല, അങ്ങനെ ഇളവില്ല. ഇതാ നാണക്കേട് കറിയാ പോടിയ കൊണ്ടുവന്നു നാട്ടുകാർ കാണും. ദൈവത്തെ ഓർത്ത് എന്നെ നാണം കെടുത്തി കൊല്ലല്ലേ. ഞാൻ എന്ത് ദ്രോഹം നിന്നോട് ചെയ്ത്? ഒരു കാര്യം മനസ്സിലാക്കണം, എടി നമുക്ക് 10-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 മക്കളുണ്ട്. അപ്പൊ ഈ മക്കളെ കൊള്ളത്തിരിക്കെ അവർക്ക് വെളിയിലോട്ട് ഇറങ്ങുമ്പോ നാണക്കേടല്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ നാണം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നമ്മളിവിടെ വന്ന് നിൽക്കുന്ന വല്ല കാര്യം ഉണ്ടായിരുന്നോ? രണ്ടു വർഷം ഇയാൾ ഇന്ന് വിളിക്കും, നാളെ വിളിക്കും, മറ്റന്നാൾ വിളിക്കും, വീട്ടിൽ കാത്തിരുന്ന് വന്നില്ല, അതുകൊണ്ടല്ലേ ഇവിടെ വന്ന് നിന്നത്. ഈ 2 വർഷത്തിനിടയ്ക്ക് വെച്ച് നീ എന്നെ ഒരു ഫോൺ ചെയ്തോ? ഞാൻ ഇന്ന് വിളിക്കും, നാളെ വിളിക്കും എന്ന് പറഞ്ഞ് എന്ത് ഫോൺ എടുത്ത് വിചാരിച്ചെടുത്ത് ഉറക്കും. നീ ഒരു കോൾ ചെയ്തത് ഇന്ന് ഇവിടെ വന്നിട്ട് നാളെക്കെടുക്കാണ്ട് കാണിക്കുന്നു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ഞാൻ പറയുന്നത്. നിങ്ങളുടെ എങ്ങനെ ഞാൻ ജീവിക്കും? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അവസാനമായിട്ട് പറയുന്നു, ലാസ്റ്റായിട്ട് പറയുന്നു, നാളെ കെട്ടിട്ട് പറയുന്നു, ഇനി നാളെ കെട്ട് വരാതിരിക്കാൻ വേണ്ടി പറയുന്നു. നമുക്ക് ഒന്നായാലോ? അങ്ങനെ പെട്ടെന്ന് ഒന്നായ നാട്ടുകാരെന്ത് വിചാരിക്കും? നാട്ടുകാർ പലതും പറയും, പെട്ടെന്ന് തീർ ഒന്നായെന്നൊന്നും പറഞ്ഞ് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഒന്നാവാം. ശരി, അതേ ഉള്ളൂ, ഒന്നാകാം. നിങ്ങൾ എന്നെ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ ഈ കൂടി നിർത്തണം. 1. 2, നിങ്ങൾ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹത്തിന്റെ പകുതി എനിക്ക് തരണം. ഓക്കെ ആണ്? ഓക്കെ. പക്ഷെ നിങ്ങൾ എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ വാക്കുമാറും. ഇന്നൊരു കാര്യം ചെയ്യും, നീ 1 ആഴ്ച എന്നോട് ട്രയൽ ജീവിക്കും. എന്താ? അതിന് ശേഷം ഇത് തന്നെയാണ് നല്ലതുപോലെ ആയെന്ന് മാത്രം തോന്നിയെങ്കിൽ നിന്നോട് പിന്നെ ജീവിക്കും. 1 ആഴ്ച ട്രയൽ ജീവിക്കാൻ ഞാൻ മെട്രോ ട്രെയിൻ. നീ 1 ആഴ്ച ട്രയൽ ചെയ്ത് നോക്കണി മോളെ, ഞാൻ മാറ്റിയെടുക്കും നിന്നെ. എന്നെ മാറ്റിയെടുക്കും. സത്യം പറ്റത്തില്ല, എനിക്കും പറ്റത്തില്ല. ഞങ്ങളില്ല, ഞങ്ങള് ട്രയൽ മാറ്റി, ഞാൻ മാറ്റിക്കോളാം.
അവരങ്ങനെ ഒരുമിച്ച് പോയാൽ എങ്ങനെ ശരിയാവും? അവരെ തിരിച്ചു വിളിക്ക്. അതെന്താ സാറേ? അവരൊന്നിക്കാൻ പാടില്ല, അവരടിച്ചു പിരിയണം. അവരടിച്ചു പിരിയുന്നിടത്താണ് നമ്മുടെ ചാനലിന്റെ റേറ്റിംഗ്. അടുത്ത എപ്പിസോഡിൽ അവർ വരുന്നു, അവർ നമ്മൾ ചാനലുകാരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവരൊന്നിക്കുന്നില്ല. അങ്ങനെ ഒരു രണ്ടു മൂന്നാഴ്ച ഈ കുടുംബത്തെ നമ്മൾ പരമാവധി മുതലെടുക്കണം. വിളിക്ക് വിളിക്ക്, അവരെ തിരിച്ചു വിളിക്ക്. സാറേ അവൻ വരത്തില്ല സാറേ. വരാൻ പറഞ്ഞപ്പോ ചെവുക്കലട കൂടെ ഒറ്റ അടിയും തന്നിട്ട് അവന്റെ വൈഫിനെയും പിടിച്ചോണ്ട് ഒരു ഒറ്റ പോക്കങ്ങ് പോയി. അവര് പോയാ എങ്ങനെ ശരിയാവും? അപ്പൊ ഈ പ്രോഗ്രാം നടക്കണ്ടേ സാറേ? അവര് പോന്നെങ്കി പോട്ടെ സാറേ. അതിനേക്കായി വലിയൊരു കഥയുമായി ഒരു ചേച്ചി പുറത്തു വന്നിരിപ്പുണ്ട്. ആ ചേച്ചിയുടെ കഥ കേട്ടാ ഈ ചന്ദ്രന്റെയും വിജയുടെയും കഥ ഒന്നുമല്ല സാർ. ആ ചേച്ചിയെ അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയാണ് സാർ. ആ കഥ മതി സാർ നമ്മുടെ ചാനലിന് റേറ്റിംഗ് കൂട്ടാൻ. ആണോ? എങ്കി വിളിക്കവരെ. കേറി വാ ചേച്ചി. സാറേ ഇതാ ഞാൻ പറഞ്ഞ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഹതഭാഗ്യ ചേച്ചി. വെരി ഗുഡ്. ഇതിനാരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാനാ സാർ. എന്തിനാ സാർ എന്നെ തല്ലിയത്? എവിടെ ഉപേക്ഷിച്ചു പോയില്ലേ, ആ ഭർത്താവാടാ ഞാൻ, എന്റെ ആദ്യ ഭാര്യയാണത്. സാറേ എനിക്കൊരു ഐഡിയ. ഒരു പാവം പിടിച്ച സ്ത്രീയെ ഒരു ചാനൽ എംഡി ചതിക്കുന്ന ദാരുണമായ സംഭവം നമുക്കൊരു എപ്പിസോഡായിട്ട് വിട്ടാലോ? നല്ല റേറ്റിംഗ് ആയിരിക്കും. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. അങ്ങനെ എന്റെ കുടുംബം വെച്ച് എന്റെ ചാനലിൽ നീ റേറ്റിംഗ് ഉണ്ടാക്കി തരണ്ട. ആ അപ്പൊ ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാ? കാണാൻ നല്ല ചേലാണല്ലേ സാറേ. ആരുടെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച്? അവരെ കൊണ്ടുപോ, അവരെ വെച്ച് നമുക്കൊരു ഭ്രാന്ത് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാം, നല്ല റേറ്റിംഗ് ആയിരിക്കും. എന്റെ പൊന്ന് സാറേ. ജഡ്ജസിന് ഇഷ്ടമായോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? അതിന് മുമ്പായിട്ട് സ്റ്റേ ട്യൂൺഡ് ആൻഡ് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. മരം വെച്ച മതിയായിരുന്നു. അല്ല മരവിച്ച് പോയെന്ന് പറയുക. ഞാൻ ചന്ദനപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിലെ കഞ്ഞി വെക്കുന്ന ആളാണ്. എന്താ കാര്യം? എന്താ പട്ടിക്കിട്ടിന്റെ പേര് കുട്ടിക്ക് വിട്ടു, കുട്ടിക്കിട്ടിന്റെ പേര് പട്ടിക്ക് വിട്ടു. അങ്ങനെ കളിയാത്തൊന്നും വേണ്ട, അതവൾ എന്നെ സ്നേഹം കൊണ്ട് വിളിക്കുന്ന ജിമ്മിന്ന്. എനിക്ക് അതിന് നല്ല സൂപ്പർ പേരുണ്ട്. എന്ത് പേര്? കൈസർ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ജ്യോതിഷേട്ടാ, ടീം ചിരിക്കൊടുക്ക സാർ. ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ തത്രപ്പാട്, അതാണ് നിങ്ങളുടെ വിഷയം. അത് നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. താങ്ക് യു സാർ. അവതാരകയ്ക്ക് ജനറൽ നോളജ് ഇല്ല, ജഡ്ജസിന് ജനറൽ നോളജ് ഇല്ല. ജഡ്ജസിന് ഒരു നല്ല പാസ്റ്റും അല്ല ഉള്ളത്. പിന്നെ ഒരു സ്ത്രീ മനുഷ്യനാൽ നഷ്ടപ്പെടുത്താതിരിക്കണം എന്ന് ആഗ്രഹമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചതിന് പട്ടുസാരിയും സ്വർണവും ഒക്കെയാണ് ഉത്തരമായിട്ട് പറഞ്ഞത്. അത് രസകരമായിരുന്നു. പിന്നെ ഇവിടെ ബാക്കിയുള്ളവരുടെ ജീവിതം മോശമാക്കി കാണിച്ചിട്ടാണ് സ്വന്തം ചാനലിൻ്റെ ഉയർച്ച ആഗ്രഹിക്കുന്നത്. ഒരു സാഡിസം അതിനകത്തുണ്ട്. മറ്റുള്ളവൻ്റെ ദുഃഖത്തിൽ നമ്മൾ സന്തോഷിക്കുമ്പോഴാണ് അതിന് സാഡിസം എന്ന് പറയുന്നത്. ഈ സാഡിസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ധ്വനിയാണ് നിങ്ങൾ നൽകിയിട്ടുള്ളത്. അത് കറക്റ്റാണ്. കാരണം ചില പ്രോഗ്രാമുകളിൽ, ചില ചാനലുകളിലെങ്കിലും പ്രോഗ്രാമിൽ ഇതോടുകൂടി ഒന്നിച്ച ചില കഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കോമഡി അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ ഒന്നിക്കാൻ സാധ്യതയില്ലെന്നോ, അല്ലെങ്കിൽ ഒന്നിക്കുവാണെങ്കിൽ പോലും അതിൽ വലിയ ലോങ് ലൈഫ് ഉണ്ടാകുമോ എന്ന സംശയം നൽകിക്കൊണ്ടാണ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു പരീക്ഷണം വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാളുകൂടെ അങ്ങൊന്ന് ജീവിച്ചു നോക്കാമെന്ന് പറഞ്ഞത് വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു ക്ലൈമാക്സ് ആണ്. അതിനുശേഷമുള്ള ഒരു സ്വല്പം ഒരു ടെയ്ലൻ്റ് പോലെ ഈ എം ഡിയുടെ ഭാര്യയുടെ ആ കഥയും രസകരമായിരുന്നു. കാരണം എൻ്റെ കുടുംബം കുളമാക്കിയിട്ട് നീയൊന്നും ഷൈൻ ചെയ്യേണ്ട എന്ന് എം ഡി പറയുമ്പോൾ ബാക്കിയുള്ള ഒരുപാട് കുടുംബങ്ങളെ തകർത്തിട്ടാണ് ഇതേപോലുള്ള പ്രോഗ്രാം വിജയിപ്പിക്കുന്നതെന്ന് എംപ്ലോയീസ് പറയുന്നിടത്താണ് അവസാനിപ്പിക്കുന്നത്. കൺവിൻസിംഗ് ആണ്. ഓൾ ദി ബെസ്റ്റ് ചെയ്തു. താങ്ക് യു സർ. ശ്വേതിഷി, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഒരു സ്റ്റോറി കോൺസെപ്റ്റായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ഈ കപ്പിൾ വന്നത്, നമ്മുടെ ശശാങ്കനും പിന്നെ സജി. സജി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. സജീൻ ആദ്യമായിട്ട് ആസ് എൻ ആർട്ടിസ്റ്റ് സജി, യു ഹാവ് ഡൺ എ
പോസിറ്റീവ് ആയിട്ടാണ് ശശാങ്കന്റെ ക്യാരക്ടർ കാണിച്ചത്, സജീനെയാണ് നെഗറ്റീവ് ആയിട്ട് കാണിച്ചത്. ആസ് എ കപ്പിൾ നിങ്ങൾ ആ ബാലൻസിങ് കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതൊക്കെയാണ് ഇൻസിഡൻസ് ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ല കോമഡി ഉണ്ടായിരുന്നു, നല്ല ചെറിയ ചെറിയ ഇൻസിഡൻസ് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് ബേസിക്കലി ഈ ആശയം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടീം ചിരിക്കൊടുക്ക. ഒത്തിരി ഇതേപോലത്തെ പരിപാടി കണ്ടിട്ടുണ്ടാണ് നമുക്ക്. ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ശശാങ്കനും ഭാര്യയും ആ ജഡ്ജായിട്ടിരിക്കുന്ന ആളും ചാനലിൻ്റെ എം ഡിയും എല്ലാവരും നമുക്ക് നല്ല എല്ലാവർക്കും ചേർത്ത് നല്ലൊരു കൈയടി കൊടുക്കണം കേട്ടോ. ഓരോ സീനും എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു റിയൽ ആയിട്ട് തോന്നി. നിങ്ങൾ പറഞ്ഞ മൂന്ന് സ്റ്റോറി ആയിക്കോട്ടെ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളോ മറ്റുള്ളവരുടെ സങ്കടങ്ങളോ എടുത്തു കാണിച്ച പല പ്രോഗ്രാമുകളും ഹിറ്റാകുമ്പോൾ കോമഡി സ്റ്റാർസ് റേറ്റിംഗിൽ എത്തുന്നത് മറ്റുള്ളവരെ ചിരിപ്പിച്ചുകൊണ്ടാണ്. താങ്ക് യു. താങ്ക് യു സോ മച്ച്. ഷംന, ചിരിക്കൊടുക്ക ശരിക്കും ചിരിപ്പിച്ച് ചിരിപ്പിച്ച് എൻ്റെ ഇവിടെയൊക്കെ വേദനിക്കാൻ തുടങ്ങി. ജോലൈനൊക്കെ സജി ചേട്ടൻ, ഹോ മൈ ഗോഡ്, സൂപ്പർബ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു സജി ചേട്ടനെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. സൂപ്പർബ് ആയിരുന്നു. പിന്നെ കുറേ കോമഡികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ക്യാമറമാനോടൊപ്പം എന്ന് പറയില്ലേ, അതൊക്കെ ഒരിക്കലും എന്താ പറയുക, ഞങ്ങൾ ചിന്തിക്കാൻ പറ്റാത്തൊരു കോമഡീസാണ് അതൊക്കെ. ഇപ്പം ചാനലുകളിൽ നല്ലതിലും നടക്കുന്നുണ്ട്, റേറ്റിങ്ങിന് വേണ്ടി നടക്കുന്നത്. ബട്ട് ഞങ്ങൾ ഒരിക്കലും ഒരു ചാനലിനെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തല്ല. നിങ്ങൾ ആദ്യം അത് പറഞ്ഞത് കൊണ്ട് ഇറ്റ്സ് നെവർ ഗോയിങ് ടു ഹേർട്ട്. പക്ഷേ എനിക്ക് എന്തായാലും ആ കോൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നിങ്ങൾ ആങ്കർ ചെയ്ത കുട്ടി അപ്സര, അപ്സരനെ ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്സര ലൈവ് ആർട്ടിസ്റ്റിൽ ഞാൻ എപ്പോഴും ആസ്വദിച്ചൊരു ആർട്ടിസ്റ്റാണ് അപ്സര. ആൻഡ് ഇറ്റ് വാസ് സൂപ്പർബ്. ഓക്കേ, താങ്ക് യു സോ മച്ച്. ഇന്നത്തെ ഈ ഒരു റൗണ്ടിലെ മാർക്സ് എന്ന് നമുക്ക് ഇനി നോക്കാം. ശ്വേതേച്ചി, ഓൺ 30 28 out of 30. ജയദിഷേട്ടാ 38 out of 40. റിമി 29. നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ജീവിതം ബാക്കിക്ക് വേണ്ടി ജഡ്ജസ് നൽകുന്ന സ്കോർ ഇസ് 95 on 100. ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന എല്ലാ അധ്യാപകർക്ക് വേണ്ടിയുള്ള ഒരു ഡെഡിക്കേഷനുമായിട്ടാണ് നമ്മുടെ ടീം പോപ്പി ഈ വേദിയിലെത്താൻ പോകുന്നത്. മിസ് ചെയ്യരുത്, വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ഓപ്പ് ബ്രേക്ക്. മരം വെച്ച മതിയായിരുന്നു. അല്ല, മരവിച്ച് പോയെന്ന് പറയുവാ. ഞാൻ ചന്ദനപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിലെ കഞ്ഞി വെക്കുന്ന ആളാണ്. പട്ടിക്കിട്ടിന്റെ പേര് കുട്ടിക്ക് വിട്ടു, കുട്ടിക്കിട്ടിന്റെ പേര് പട്ടിക്ക് വിട്ടു. അങ്ങനെ കളിയാത്തൊന്നും വേണ്ട, അത് അവൾ എന്നെ സ്നേഹം കൊണ്ട് വിളിക്കുന്ന ജിമ്മിന്ന്. എനിക്ക് അതിന് നല്ല സൂപ്പർ പേരുണ്ട്. എന്ത് പേര്? കൈസർ. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ കോട്ടയം തിരുവല്ല നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. സ്കൂളും വിദ്യാഭ്യാസവും എന്ന റൗണ്ടിൽ ഇവിടെ ഇതാ ഇന്നിന്റെ കാഴ്ചകളുമായി നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം നമ്മുടെ പ്രിയ ടീം പോപ്പി. ഇവിടുത്തെ കുട്ടികളെ പോലെ നാട്ടുകാരെ കുട്ടികളും കൂടി ഇവിടെയാണോ? ഓടാ ചെല്ലി ചെല്ലി, പുറത്തേക്ക് കളിക്കപ്പോ. ഉച്ചക്ക് ഉണ്ണാറാകുമ്പോ വിളിക്കാം, ഇവിടുത്തെ കുട്ടികൾ മാത്രം വന്നാ മതി. പിള്ളേരെ വളർത്തത് നല്ലത് 1,000 താറാവിന് വാങ്ങുന്നതായിരുന്നു. അതാവുമ്പോ ഒരു തോട്ടിക്കോല് മാത്രം മതി അത് കൊണ്ടു നടക്കാൻ. നീ താറോടി രാവിലെ താറാവിന്റെ കഥയൊക്കെ പറയുന്നത്? അയ്യോ, താറാവിന്റെ കാര്യം അത് ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാ. കോഴിയുടെ കാര്യമാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞേനെ. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നീ മറ്റേ കാര്യം അറിഞ്ഞു കാണുന്നു.
അതേ ഈ വീട്ടിലെ ജോലി മോൻ ഒറ്റക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. പറ്റില്ല, അതല്ലേലും നിനക്ക് ഇനി ഒരു രൂപയുടെ പറ്റരുതെന്നാ ഗോവിച്ചന് എന്നോട് പറഞ്ഞത്. അമ്മാതിരി പറ്റാ നീ ആ കടയെ പറ്റി തീർത്തിരിക്കുന്നത്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇവിടുത്തെ ജോലി മുഴുവൻ കഴിഞ്ഞിട്ടാണ് എനിക്ക് എന്റെ ജോലിക്ക് പോകാൻ. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി ജോലിക്ക് പോകാൻ. കൊള്ളാലോ, അടിപൊളിയാണല്ലോ. കണ്ടോടി അവന്റെ കലാവാസന കണ്ടു. ഒരു കൊച്ചവൻ കള്ളനായിട്ട് കളിക്കുവാണ്. അപ്പൊ അവന്റെ ഡ്രസ്സ് തന്നെ അവൻ വെട്ടി ഫാഷൻ ഡിസൈൻ ചെയ്ത് അവന്റെ കണ്ണിൽ വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇവൻ ഭാവിയിൽ ഒരു ഫാഷൻ ഡിസൈനറാ, ഉറപ്പാണ്. എന്താ ചിരിക്കണത്? എന്റെ ദൈവമേ, ഒരു ദിവസം കൂടി സഹിച്ചാ മതി. നാളെ സ്കൂള് തുറക്കുമല്ലോ. അയ്യോ, ഇങ്ങനെ വെപ്രാളും പ്രവേശം കണ്ടെത്തൊന്നും നാളെ പൂട്ടിട്ട് ബാറും ബീവറേയും തുറക്കാൻ പോവാ. തുറക്കൂടി, ഞങ്ങളുടെ സർക്കാർ എല്ലാം ഒന്നായി ഞങ്ങൾ തുറക്കാൻ പോവാ. ബാറും ബീവറേയൊക്കെ തുറക്കാൻ എന്തൊരാവേശം. നിങ്ങളുടെ പാർട്ടിക്കാരൊക്കെ കൂടി സമരം ചെയ്ത് കൂട്ടിയിട്ട് എത്ര ഫാക്ടറി ഇവിടെ തുറക്കാൻ കിടക്കുന്നുണ്ട്. ആദ്യം പോയി അത് തുറന്ന് അവിടുത്തെ തൊഴിലാളികളുടെ പട്ടിണി മാറ്റാൻ നോക്ക്. എന്നിട്ട് മതി ബാറും ബീവറും തുറക്കല്. അല്ലേ, നിന്റെ പറച്ചിൽ കേട്ടതൊന്നുമല്ല. ഈ ഫാക്ടറി എല്ലാം പൊട്ടിച്ച ഞാനാണെന്ന്. നിങ്ങളുടെ പാർട്ടിക്കാരെ, എടി ഒരു ഫാക്ടറി തുടങ്ങാൻ കേരളത്തിൽ ആദ്യം എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാമോ? അറിയാം. എന്താ? അഞ്ചാറ് പാർട്ടിക്കാരുടെ പല നിറത്തുള്ള കൊടി അവിടെ കൊണ്ടുപോയി കുത്തിയേക്കണം. അതെന്തിനാ? എന്നാലോ തുറക്കുമ്പോ തന്നെ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ. നാളത്തെ കാര്യം ഓർക്കും ഒരു സമാധാനം ഇല്ലാണ്ട്. പഴയ പോലെ കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റില്ലല്ലോ. സ്കൂളിലേക്ക് പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനം കൊണ്ടുപോകാൻ പാടില്ലെന്നാ പുതിയ നിയമമാണോ? ആ, ഈ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ ഓരോ സ്കൂളിലും 150 വൃക്ഷത്തൈകളാ കൊടുത്തുവിട്ടേക്കണേ. സർക്കാർ 150 വൃക്ഷത്തൈകൾ എന്തിനാണാവോ കൊടുത്തു വിട്ടത്? അത് പ്ലാസ്റ്റിക്കിന്റെ കിറ്റില. ആ, ഇതാണ് പറഞ്ഞ അമ്മായിക്ക് അടുക്കളയിൽ വാവാ. അല്ല, ഞാനൊരു കാര്യം കേട്ടെ, ഈ സ്കൂളിലൊക്കെ എന്തിനാ ഈ മരം വെച്ച് പിടിപ്പിക്കുന്നത്? ഈ മരം എന്ന് പറഞ്ഞ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്താണ്. നീ കേട്ടിട്ടില്ലേ, മരം ഒരു വരമെന്ന്? മരം വെച്ച മതിയായിരുന്നു. അല്ല, മരവിച്ച് പോയെന്ന് പറയുവോ? വളർത്തി വളർത്തി വഷളാക്കി കളഞ്ഞു. ഉണ്ണിക്കൂട്ടാ, നിന്നോട് ഞാൻ പല വട്ടം പാട്ടല്ലേ മുതിർന്നവരെ കാണുമ്പോ ബഹുമാനം കാണിക്കണോ? ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് മുതിർന്ന ഒരാളെ കാണുമ്പോ നമ്മളിപ്പോ അവരെ കാണുമ്പോ സാറേ ചേട്ടാ എന്നൊക്കെ വിളിക്കണം. എന്നാ നമ്മൾ മുണ്ടെടുത്താണ് അല്ലെങ്കിൽ ഒരാൾ വരുമ്പോ നമ്മൾ അടിച്ച് ഇങ്ങനെ ഉടുത്തിരിക്കുന്ന മുണ്ടാണെങ്കിൽ നമ്മളിങ്ങനെ അഴിച്ചിട്ട് ബഹുമാനം കാണിക്കണം. മനസ്സിലായോ? പിള്ളേർ, ഇതാരാണാവോ രാവിലെ വിരുന്നകാരി? ഗുഡ് മോർണിംഗ് മാഡം, ഞാൻ ടൗണിലെ CGPT ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ടീച്ചറാണ്. പേര് മാച്ചൽഡീന. ഇത് PTA പ്രസിഡന്റ്. അതെ, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല. ഇവിടെ ഒരുപാട് പണികൾ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. എന്തൊക്കെ പണികളാ ചെയ്യാൻ? ഒരുപാട് അലക്കാൻ കിടക്കുന്നുണ്ടോ? ആണോ ജിമ്മി? ഞാൻ തുടങ്ങി. ഇതാണ് ഞങ്ങളുടെ സ്കൂളിന്റെ പ്രത്യേകത. നിങ്ങൾ മനസ്സിൽ കാണുമ്പോൾ ഞങ്ങൾ ഒരു സെക്കൻഡ്. ഇവിടെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ജോലികളുണ്ട്? പാത്രം കഴുകണ്ട ടീച്ചർ. ഞാനും തുടങ്ങി. അല്ല മാഡം, ഇവിടെ എത്ര കുട്ടികളാ ഉള്ളത്? ഇവിടെ രണ്ട് കുട്ടികളാ ഉള്ളത്. തനീഷു വിനീഷ്. അയ്യോ, ഒന്നും കൂടി ആവായിരുന്നു. അതെന്താ? അപ്പൊ ഫിനീഷ് എന്നിട്ട് നിർത്തായിരുന്നു. പിള്ളേരെ പിടിക്കാനോ? ഇവിടുത്തെ കുട്ടികളെ ഒരു സ്കൂളിലേക്ക് ഞങ്ങൾ അയക്കുന്നില്ല. ഇവിടുത്തെ പണിയൊക്കെ ചെയ്യാൻ ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ സഹായം വേണ്ടേ? പത്ര കഴിഞ്ഞു കാണിച്ചു. അല്ലേ, പിന്നെ ഞാനിപ്പോ കാണിച്ചു തരാം. അതെ, നല്ലോണം അളക്കണേ. എന്റെ ചുരിദാറാ. നിന്റെ ചുരിദാറാണ്? നിങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഈ സ്കൂളിന്റെ അഡ്മിഷൻ ടൈം ഒക്കെ കഴിഞ്ഞു പോലെ പിന്നെ നിങ്ങൾ എന്തിനാ ഇപ്പൊ പിള്ളേരെ പിടിക്കാൻ ഇറങ്ങിയത്? ആക്ച്വലി മലയാളം ശ്രേഷ്ഠ ഭാഷയാക്കിയല്ലോ. ഞാൻ ആക്കി. അപ്പോ ഈ ഗവൺമെന്റ് സ്കൂളിലേക്ക് ഹൈടെക് ക്ലാസുകൾ തുടങ്ങിയപ്പോ ഞങ്ങളുടെ സ്കൂളിലുള്ള കുറെ കുട്ടികൾ ഗവൺമെന്റ് സ്കൂളിലേക്ക് പോയി. അത് മാത്രമല്ല, ഇപ്പൊ മാനേജ്മെന്റ് പുതിയ തീരുമാനം, ക്ലാസ്സിൽ കുട്ടികൾ കുറവാണെങ്കിൽ ആ ടീച്ചർ പുറത്താക്കും. പട്ടിണി ആവില്ലേ? ടീച്ചർ പട്ടിണിയാണെങ്കിൽ PTA പ്രസിഡന്റ് എന്താ?
അല്ല അവള് ജോലിക്ക് പോയിട്ട് വേണല്ലോ ഞങ്ങൾക്ക് എനിക്ക് കുഞ്ഞിനൊക്കെ ചങ്ങി വെച്ചിരിക്കുക. അപ്പൊ ഭർത്താവാണല്ലേ, ലഡുവിന്റെ പുറത്ത് മുന്തിരി കൊണ്ട് വെച്ച പോലെ. എന്തായാലും നിങ്ങളുടെ കുട്ടികളെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ വിടണം പ്ലീസ്. അല്ല അല്ല, ഞങ്ങൾക്ക് കുറച്ച് ആലോചിക്കാനുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് ആലോചിക്കാനുണ്ട്. എന്തായാലും ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാരാ വൈശാഖസന്ധി? ഏതാണ് അപ്പൊ ഈ വിടകൾ? ഇതാണ് മറ്റേ വീട്. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമസ്കാരം. നമസ്കാരം. എന്താ നിങ്ങളുടെ പേര്? എന്റെ പേര് തോമസ്. തോമസ്? ആ തോമസ്, നോട്ട് ചെയ്തോളൂ. തോമസ്. തോമസ്. തോമസിന്റെ തോയ്ക്ക് അത്ര നീട്ടം വേണ്ട. തോയോ? എന്താ പേരെന്താ? ശ്രീകല. ശ്രീകല, താൻ ശ്രീയാണെന്ന് എനിക്കറിയാം, പേര് പറഞ്ഞാ മതി. ശ്രീകല. ശ്രീകല. ശ്രീകല എഴുതി. ശ്രീകല. നിങ്ങളുടെ പേരെന്താ? My name is Matildina. My name is Matildina. എഴുതിക്കോ. നിങ്ങളുടെ പേരെന്താ? ജിമ്മി. ജിമ്മിയാ? എഴുതിക്കോ, ജിമ്മി. ജിമ്മി. ഓക്കെ. പ്രിയമുള്ളവരെ, ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് ആർക്കെങ്കിലും പിടികിട്ടിയോ? ഇല്ല. ഞാനിത് പറയാം, ഞാൻ ചന്ദനപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിലെ കഞ്ഞി വെക്കുന്ന ആളാണ്. അയ്യോ, കഞ്ഞിവെപ്പ് കാരണമെന്നാണോ എന്റെ ഇവിടെ വീട്ടിൽ കിടന്ന്? അയ്യോ, ആ സ്കൂള് ഞങ്ങൾ കണ്ടിട്ടുള്ളതാ. എന്താ കണ്ടിട്ടുള്ളത്? ഒറ്റ ഓട് പോലും ഇല്ല ആ സ്കൂളിൽ. എന്റെ ദൈവമേ, അതല്ല. ഞങ്ങളുടെ സ്കൂളിൽ ഓടില്ലാത്ത എന്താന്ന് വെച്ചാല്, ഞങ്ങൾ ഈ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ഓസോൺ പാളിയിൽ നിന്ന് തട്ടിത്തടഞ്ഞു വരുന്ന രശ്മികൾ ആ തലയിലേക്ക് അടിച്ചു കയറി അവർ പഠിക്കുന്നത് ഓർത്തു വെക്കാനും ബുദ്ധി വളരാനും വേണ്ടി ഞങ്ങൾ ആ ഓടെടുത്ത് മാറ്റിയതാണ്ട് പോയി. പല കാറ്റത്ത് പറന്നു പോയതല്ല, പൊട്ടു വീണിട്ടല്ല നാല് കുട്ടികൾ ഹോസ്പിറ്റലായി. അഞ്ച് എണ്ണ കുറിക്കാതെ മിസ്സർ. അതൊക്കെ ഞങ്ങളുടെ സ്കൂള് വന്ന് നോക്കണം, ഒരൊറ്റ ഓട് പോലും ഇല്ല. പിന്നെ മൊത്തം സർസ. പോലും അതെ, ഞങ്ങളുടെ സ്കൂളിലെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ സ്കൂളിലെ മെനു അടുത്തായിട്ട് ഞാൻ പറയാം. നമ്മുടെ മെനു എന്തേ? അതല്ലേ മനു കൊണ്ടുപോയി. കൂടുന്നു. ഞങ്ങളുടെ സ്കൂളിലെ മെനു എന്ന് പറഞ്ഞാൽ, രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു ഗ്ലാസ് പാൽ, ഒരു അണ്ടിപ്പരിപ്പ്, ഒരു കിസ്മിസ്. 11 മണിയാകുമ്പോൾ ഒരു കിസ്മിസ്, ഒരു അണ്ടിപ്പരിപ്പ്, ഒരു ഗ്ലാസ് പാൽ. ഉച്ചയ്ക്ക് പിന്നെ വിവിധ സമൃദ്ധമായ സദ്യ. പിന്നെ 4 മണിയാകുമ്പോൾ കുട്ടികൾക്ക് ഒരു ചായയും ഒരു കടിയും. കടിക്ക് ഇരിക്കാത്തവരുടെ ചന്തി ഞാൻ കടിച്ചു പൊട്ടിച്ച് കഴിപ്പിക്കും. അതെ, നിങ്ങൾ സ്കൂളാണോ നടത്തുന്നത്? ഹോട്ടലാണോ? ഞാൻ ഹോട്ടലാണ് നടത്തുന്നത്. അല്ലല്ല, സ്കൂളാണ്. സ്കൂൾ അതൊന്നും വേണ്ട, ഈ കൊച്ചിനെ ഞങ്ങളുടെ സ്കൂളിലേക്ക് ആക്കാം. ഞങ്ങളുടെ സ്കൂളിൽ മൊത്തം ജാടയാ. ആ തന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നി സർവ്വതും ജാടയാണെന്ന്. അതല്ല, കുട്ടികൾ അങ്ങനെ മറച്ചിടുന്ന ഒരു പരിപാടി. അതെ, ഇതാരാ? അയ്യോ, എന്താ പേരെന്താ? ജിമ്മി. ജിമ്മി. വീട്ടിൽ പട്ടിയുണ്ടോ? പട്ടിയുടെ പേരെന്താ? രാധാകൃഷ്ണൻ. ആ, പട്ടി കിട്ടിന്റെ പേര് കുട്ടിക്ക് വിട്ടു, കുട്ടി കിട്ടിന്റെ പേര് പട്ടിക്ക് വിട്ടു. കലിയത്തൊന്നും വേണ്ട, അത് അവൾ എന്നെ സ്നേഹം കൊണ്ട് വിളിക്കുന്ന ജിമ്മിന്ന്. എനിക്ക് അതിന് നല്ല സൂപ്പർ പേരുണ്ട്. എന്ത് പേര്? കൈസർ. ഇനി ഞങ്ങളുടെ സ്കൂളിൽ ഈ വർഷം ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു പുതിയ പദ്ധതിയെ കുറിച്ച് പറയാം. കുട്ടികളുടെ ജനിക്കുന്ന മുതലുള്ള നൂലുകെട്ട്, പാലുകാച്ച്, കല്യാണം, സകല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. ഈ വർഷം മുതൽ ഞങ്ങൾ പുതിയൊരു പദ്ധതിയും കൂടെ തുടങ്ങുന്നുണ്ട്. എന്ത് പദ്ധതി? കുട്ടികൾക്ക് ചോറ് കൊണ്ട് നടക്കും. എവിടെ വെച്ചാ കൊടുക്കുന്നത്? വായി വെച്ചാ കൊടുക്കുന്നത്? വേറെ എവിടെ വെച്ച് കൊടുക്കണം പിന്നെ? അയ്യോ, നിങ്ങൾ ചോറൂണ് മാത്രമല്ലേ നടത്തുന്നത്? ഞങ്ങളുടെ സ്കൂളിലേക്ക് കുട്ടികളെ വിടുവാണെങ്കിൽ ഞങ്ങൾ വിവാഹം വരെ, അതായത് മാരേജ്, മാരേജ് വരെ നടത്തി കൊടുക്കാറുണ്ട്. 9 ക്ലാസ് പഠിച്ച 3 പിള്ളേരാ ഡ്രൈവറുടെ കൂടെ വിളിച്ചോടി പോയത്. ഒന്ന് പോയെടുത്തു. സ്കൂളിൽ പഠിക്കുന്ന സത്താറാ. അന്ന് ഞങ്ങളുടെ സ്കൂളിൽ കബീർ പഠിപ്പിക്കുന്നുണ്ട്. കബീർ? ആ കബീർ അല്ല, പിന്നെ സത്താറ്. ഗിറ്റാറ്? അന്ന് ഗിറ്റാറില്ല. എന്തും ഇടോ മനുഷ്യ, നിങ്ങളുടെ സ്കൂളിൽ ഗിറ്റാർ ആണെങ്കിലേ ഞങ്ങളുടെ സ്കൂളിൽ ഫ്ലൂട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഫ്ലൂട്ട്? അത് തന്നെ കണ്ടപ്പോൾ തോന്നി ആ സ്കൂളിൽ ഫ്ലൂട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതല്ല, മറ്റേ ഓടക്കുഴല്. എന്താ പുല്ലാങ്കുഴല്? വേണു. എന്താ മുരളി? എന്താ കൃഷ്ണന്റെ കയ്യിരിക്കുന്ന സാധനം? ഇത്? ഓ, ഇത് പുല്ലാങ്കുഴൽ. എവിടെ ചെന്നാലും അവഗണന മാത്രം നേടിത്തിരുന്ന ഉപകരണം പോ വിടുന്നു. ഞങ്ങൾ ഒരുപാട് ഓഫറുകൾ ഇതിനകത്ത് കൊടയുണ്ട്, ബാഗുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നോക്കേ, മോ നമ്മുടെ സ്കൂളിൽ തന്നെ വരണം, നോക്കണം കളർ. ഇത് 2 കൊടയാണ് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് തരുന്നത്. ഇത് പച്ചക്കൊട, ഇത് ഞെക്കിയെ തുറക്കുന്ന കൊട. കഞ്ഞിപ്പുരക്കാരനോ? പിന്നെ ഈ ഓമനക്കുട്ടന്റെ കഴിവ് നിങ്ങൾക്ക് അറിയാവോ? എന്ത്? ഓമനക്കുട്ടന്റെ പഴയ നിർത്തി നിർത്തിയങ്ങൾ നിങ്ങൾ കണ്ടാലുണ്ടോ? നിങ്ങൾ ഞെട്ടിപ്പോവും. ഓമനക്കുട്ടൻ നിർത്തിയ നിർത്തിയങ്ങളാണ് പിന്നെ എങ്ങനെ കാണിക്കാൻ പറ്റൂ? ഓമനക്കുട്ടൻ നിർത്തി വെച്ചിരുന്നതാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കളിച്ച് കാണിക്കും. നോക്കിക്കോളൂ, ഞാൻ എന്റെ നൃത്യ നൃത്തങ്ങൾ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഞാൻ ഡാൻസ് കളിക്കൂല്ലേ, നിങ്ങളെ കാണിച്ചു തരാം.
ഈ അഞ്ചു രൂപ അറിയാം? അയ്യോ, അത് എന്റെ എടുത്ത് കൈ വെച്ചു. പ്രിയമുള്ളവര്, നമ്മൾ ഡാൻസ് പഠിക്കാൻ പോവുകയാണ്. ഡാൻസ് പഠിച്ചിട്ടില്ലാത്ത രണ്ടുപേരും ഇവിടെ വന്നിരുന്നേ. നിങ്ങൾ ഇപ്പൊ തന്നെ ഡാൻസ് പഠിക്കാൻ പോവുകയാണ്. എന്റെ കഴിവെന്താ? നീ മൊട്ടത്തല ഞാൻ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുക്കണം. ഡാൻസ് പഠിക്കാൻ തുടങ്ങാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കൂ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാം ട്രാക്കിലൂടെ കുതിച്ചു വരുന്ന കാര്യാണോ, രണ്ടാം ട്രാക്കിലൂടെ വരുന്ന ജഗവർത്തായികയാണോ? ഇത് വള്ളംകളിയാ, അലവ് പറഞ്ഞാട്ടല്ല. തന്റെ വീടോടാടോ ആറന്മുളയില്. അതായി കളി വന്നത്. എന്റെ ഓവരക്കൂട്ടോ, ഡാൻസ് കളിക്കടാ. അറിയാതെ ഭരതനാട്യത്തില് അത് കേറി. നിന്റെ മാസ്റ്റർ പീസ് ഇല്ലേ, ഞാൻ പറ്റേ പാട്ട് വെച്ച് തരാം. ആ കിട്ടോ, ചളിക്കണേ. തകർത്ത് വാരി ഞാൻ. പിള്ളേരെ പിടിക്കാൻ എന്തെല്ലാം കോപ്രായങ്ങളാ കാണിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലോണ്ട് നിർത്തിണ്ട്. പാട്ട് നിന്ന് പോയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയാണ്. ഇങ്ങനെയൊക്കെ ഡാൻസ് പഠിപ്പിക്കുന്ന സ്കൂളിൽ എന്തിനാ ചേർക്കുന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ചേർക്കണം. നടക്കുകയല്ല, അവർ ആ പിള്ളേരെ ഞങ്ങളുടെ സ്കൂളിൽ ചേർക്കണം. എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ കുട്ടികളെ നിങ്ങളുടെ സ്കൂളിലേക്ക് ആക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അതെന്താ ഇത്രയും ഓഫറുകൾ തന്നിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ കുട്ടികളെ ഞങ്ങളുടെ സ്കൂളിൽ ചേർക്കാൻ പറ്റുന്നില്ല? ഇത് എന്റെ ഭാര്യ, അതിനിപ്പോ ഞങ്ങൾ എന്തോ. ഇവൾ തൊട്ടടുത്ത സ്കൂളിലെ ടീച്ചറാ. അവിടുത്തെ സ്കൂളിലെ എണ്ണം തയ്ക്കാൻ വേണ്ടി ഞങ്ങൾ വേറെ കുട്ടികളെ അന്വേഷിച്ചു നോക്കുമ്പോഴാ ഇവിടുത്തെ കുട്ടികളെ ഇനി നിങ്ങളുടെ സ്കൂളിലേക്ക് വിടുന്നത്. പോക്കോളെ വിടുന്നത്. ശ്വേതചി, ടീം പോപ്പി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ക്യൂട്ട് വീട്, ക്യൂട്ട് ഭാര്യ ഭർത്താവ്, ആ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു റിലേഷൻ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തു, നന്നായിരുന്നു. പിന്നെ എൻ്റെ ചക്കരെ, എൻ്റെ എലിക്കുട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഭാര്യ ഭർത്താവിൻ്റെ പ്രജൂഷയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഈ ഒരു പുതിയ പെയറിങ്. പിന്നെ
ഓൾ ഇൻ ഓൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങൾക്കും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞില്ല. പിന്നെയാ പറഞ്ഞത് ഭാര്യ എൻ്റെ ടീച്ചറാണ്. നല്ല ക്ലൈമാക്സ് ആയിരുന്നു. സോ ഗുഡ് ക്ലൈമാക്സ്. സോ ഗോഡ് ബ്ലെസ് യു. താങ്ക് യു റിമി. ടീം പോപ്പി, നല്ലൊരു ഗൈഡ് കൊടുത്തേ. ഇത് നല്ലതായിരുന്നു. കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ പറ്റി. പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്ന കാര്യം, സ്കൂളിലെ മെനു പറഞ്ഞത്, അങ്ങനെയൊക്കെ സ്കൂളിൽ ഇപ്പോൾ ഭക്ഷണം കൊടുത്തു തുടങ്ങി അല്ലേ. അണ്ടിപ്പരിപ്പ് സ്കൂളുകളിൽ പുതിയ നിർബന്ധമാണ്, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഫുഡ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ടത് ആ അങ്കനമാർ എന്നും പറഞ്ഞുകൊണ്ട് ആവാഹിച്ചു കൊണ്ട് ഷംന പോലും, എൻ്റെ അമ്മ എനിക്ക് പോലും പറ്റത്തില്ലല്ലോ ഒരു തല കൈ. ഈ ഡാൻസ് എനിക്ക് സത്യം പറഞ്ഞാൽ ഷംനയാണ് ചെയ്യേണ്ടത്. ബിക്കോസ് ഞാൻ ഷംനേനെ നോക്കുന്നുണ്ടായിരുന്നു അത് നടക്കുമ്പോൾ. ബിക്കോസ് ഷംന ഈ ഡാൻസ് പെർഫോം ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷംന പറഞ്ഞു, അയ്യേ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടാവും അങ്ങനത്തെ. കിറ്റ് നല്ലൊരു രസമായിരുന്നു. നിങ്ങൾക്ക് തന്ന സബ്ജക്ട്, സ്കൂള്, വിദ്യാഭ്യാസം, ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ ചെയ്തു. താങ്ക് യു സോ മച്ച്. താങ്ക് യു ജയതിഷേട്ടാ. ടീം പോപ്പി, നല്ല ഒഴുക്കുള്ള തിരക്കഥയായിരുന്നു. അഭിനന്ദനങ്ങൾ. ഈ സബ്ജക്ട് നിങ്ങൾക്ക് കിട്ടുമ്പോൾ യൂഷ്വലായിട്ടുള്ള ഒരു സ്കൂളിൻ്റെ പരിസരത്ത് അത് അവതരിപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷേ അതിനെയൊക്കെ വിട്ടിട്ട് ഒരു വീട്ടിലേക്ക് പറിച്ച് നട്ടത് അത് പുതുമയുള്ള ഒരു അനുഭവമായിരുന്നു. പിന്നെ ഇവിടെ വന്നതിൽ തന്നെ ആ ടീമിൽ ആദ്യത്തെ ടീം വരുന്നു, സ്കൂളിൻ്റെ ടീം, അവരെ അവരുടെ പ്ലസ് പോയിൻറ്റ്സ് നിരത്തുന്നു. പിന്നെ അജയൻ്റെ ആ ഒരു മെച്യൂരിറ്റിയുള്ള ഒരു ഗൃഹനായകൻ, അതിൻ്റെ ഹ്യൂമർ ഒട്ടും വിടാതെ തന്നെ ഗൗരവത്തോടുകൂടി തന്നെ അജയനും ആ സൂര്യയും കൂടെ ആ പേര് വളരെ നല്ല രീതിയിലുള്ള ഒരു പേരാക്കിയിട്ടുണ്ട്. താങ്ക് യു സർ. പിന്നെ ദിനേശ് വന്നു. ദിനേശ് അല്പ സ്ത്രൈണതയുള്ള ഒരു ഡാൻസ് മാഷാണ്. പിള്ളേർ സ്കൂളിൽ വന്നില്ലെങ്കിൽ ഡാൻസ് പലതും കളിച്ചു പോവും. അതാണ് ഇന്നത്തെ മാനേജ്മെൻറ്റിൻ്റെ അവസ്ഥ. ആരെങ്കിലും കളിയാക്കുകയല്ല, ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിൽ ഈ ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർക്കുമ്പോൾ ചിലർക്കൊക്കെ അവരെ കളിയാക്കിയതായിട്ട് തോന്നും. അങ്ങനെയൊന്നുമല്ല, ഇന്നത്തെ സോഷ്യൽ സെറ്റപ്പിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. കുട്ടികൾ വേണ്ടത് ഒരു വിദ്യാലയത്തിനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അത് ഹാസ്യാത്മകമായി അവതരിപ്പിക്കാനുള്ള നല്ല ശ്രമമാണ് ടീം പോപ്പി നടത്തിയിരിക്കുന്നത്. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച് ഷംന. എൻജോയ് ചെയ്തോ. എനിക്ക് കുറ്റങ്ങളും ഒന്നും അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സത്യം പറഞ്ഞു. എനിക്ക് എസ്പെഷ്യലി മോന്, മോൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ആ ഒരു എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടമായ സ്റ്റെപ്പ് എന്നുള്ള സ്റ്റെപ്പായിരുന്നു. അതുവായി ഐ റിയലി ലവ്ഡ് ഇറ്റ്. നല്ലതായിരുന്നു. താങ്ക് യു സോ മച്ച്. അപ്പോൾ ഇനി മാർക്സ് എങ്ങനെയാണെന്ന് നോക്കാം. ശ്വേതേച്ചി 29 out of 30. റിമി 29. ജ്യോതിഷേട്ടാ 38 out of 40. ഇവർക്ക് ലഭിക്കുന്ന സ്കോർ 96 on 100. അപ്പോൾ ഇന്ന് ഇവിടെ ഇവർ ചെയ്ത് കൊളവാക്കി ആ ഒരു ഡാൻസ് സീക്വൻസ് ഇനി മനോഹരമായിട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്വന്തം ഷംനേനെ ഞാനൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ഷമു പ്ലീസ്. ചായുഷീലേ നാഗവല്ല
സോ എന്തായാലും ഷംനയ്ക്ക് ഒത്തിരി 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 താങ്ക് യു സോ മച്ച്. ആൻഡ് താങ്ക് യു സോ മച്ച് ശ്രീ. താങ്ക് യു. ഇവിടെ ഇതാ ഒരു ലിമിറ്റും ഇല്ലാതെ നിങ്ങളെല്ലാവരെയും ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു വേദിയിൽ ഞങ്ങൾ വീണ്ടും എത്തും. പക്ഷെ അതിന് മുമ്പായിട്ട് ലെറ്റ്സ് മേക്ക് മെമ്മറീസ് ബൈ ക്ലിക്കിംഗ് ദ സെൽഫി എക്സ്പെർട്ട് ഓപ്പോ ഫോൺ F3. അപ്പോൾ ഇതുപോലെ തന്നെ ചിരിയുടെ അൺലിമിറ്റഡ് വേർഷനുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ വീണ്ടും എത്തുന്നവരെ, ദിസ് ഇസ് ഓപ്പോ കോമഡി സ്റ്റോറി സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി ആൻഡ് റാം രാജ് ധോത്തീസ് ആൻഡ് ഷർട്സ്. Winding up. Ta-ta. Kalippu. Katta kalippu. Valayil veena kiligalaanu naan. Kannoor ninnu veesi adikkunna kaattaanu idu. കേരളമാകെ ചുറ്റിയടിക്കുക തന്നെ ചെയ്യും. തന്റെ ഈ കാറ്റടിച്ച് കാറ്റടിച്ച് കേരളത്തിലെ ജനങ്ങളുടെ കാറ്റ് പോകാറായി. ഇന്ന് എന്റെ പിറന്നാളാണ്. ആണോ? ഹാപ്പി ബാത്റൂം ഡേ ടു യു. ഇത് കൂട്ടൻ കൂട്ടന്റെ പുട്ടി ഒന്ന് കാണേണ്ടത് തന്നെ. രാവിലെ 10 എല്ലാവർക്കും ഇവിടെ സംസ്ഥാന ഭക്ഷണം. സംസ്ഥാന ഭക്ഷണ? പൊറാട്ടയും ബീഫും, ഉച്ചക്ക് ഊണും ബീഫും. എന്തോ അഥവാ മുക്കിയടിക്കണതാ. കോസ്റ്റ്യൂം കിറ്റ്സ് ഫോർ മീര, പട്ടിന്റെ കയ്യൊപ്പ്, പുളിമൂട്ടൽ സിൽക്സ്, കോട്ടയം, തൃപ്പുഴ, തൃശൂർ, കൊല്ലം. ജുവൽ കിറ്റ്സ് ഫോർ മീര, ജുവൽ ഹട്ട് സ്റ്റാച്യു, ട്രിവാൻഡ്രം. കോസ്റ്റ്യൂം കിറ്റ്സ് ഫോർ റിമി ടോമി, മൈത്രി, ശ്രീകാന്ത്, വേദിക, ശാസ്തമംഗലം, ട്രിവാൻഡ്രം. ജുവൽ കിറ്റ്സ് ഫോർ റിമി ടോമി, മീനു മാർട്ട്. കോസ്റ്റ്യൂം കിറ്റ്സ് ഫോർ ഷേത, മാക്സ്, എം ജി റോഡ്, ട്രിവാൻഡ്രം. ഷെഡ്യൂൾ വിന്നേഴ്സ് പ്രൈസ് സ്പോൺസർഡ് ബൈ അൽഫ ഗോൾഡ്, കേരള ആൻഡ് തമിഴ്നാട്. സുഷാര ഹോം അപ്ലയൻസസ് ആൻഡ് ഫർണിച്ചർ, അർബൻ ബാങ്ക് നിർദ്ദേശം, നെടുമങ്ങാട്. തീർത്ഥം ജുവലേഴ്സ്, SBT സമീപം, തിരുമല, സിഗ്നൽ ജംഗ്ഷൻ, പാപ്പനംകോട്. ഐമൻ മൊബൈൽ മാർക്കറ്റ്, തകരപ്പറമ്പ്, പഴവങ്ങാടി, ട്രിവാൻഡ്രം. ഓഡിയൻസ് ഗിഫ്റ്റ് സ്പോൺസർഡ് ബൈ കൊല്ലം സുപ്രീം ഓൺ ഗ്രാം ഡിസൈനർ ജുവലറി, കേരള ആൻഡ് മിഡിൽ ഈസ്റ്റ്.